എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ ഈസി ആയിട്ടുള്ള കുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ചിക്കൻ കറിയാണ് ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ മൺചട്ടിയിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ പാത്രത്തിലും ചെയ്യാം. ഇനി ഒരു മൺചട്ടി ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക. എന്നിട്ടൊരു 1/2 ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കുക. എണ്ണയൊന്ന് ചട്ടിയുടെ എല്ലാ വശത്തോട്ടും ഇതുപോലെ ആക്കി കൊടുക്കുക. മൺചട്ടിയിൽ കുക്കിംഗ് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ ചെയ്യാൻ ശ്രദ്ധിക്കണം. അതുപോലെ നല്ല മയങ്ങിയ ചട്ടിയായിരിക്കണം, എന്നാലേ നമുക്ക് സവാളയൊക്കെ നല്ല എളുപ്പത്തിൽ വഴറ്റിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇനി ക്രഷ് ചെയ്ത ജിഞ്ചറും ഗാർലിക്കും ഓരോ ടീസ്പൂൺ വെച്ച് ഇടുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറി വരുമ്പോൾ 2 മീഡിയം സൈസ് ഒണിയൻ ചെറുതായി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. ചട്ടി നല്ല മയങ്ങിയതാണെങ്കിൽ മാത്രമേ നമുക്ക് സവാളയൊക്കെ അടിയിൽ പിടിക്കാതെ വൃത്തിയായി വഴറ്റിയെടുക്കാൻ പറ്റുകയുള്ളൂ. നിങ്ങൾക്ക് കറിയിൽ കുറച്ച് സവാള കഴിക്കത്തക്ക രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരുപാടങ്ങ് വഴറ്റേണ്ട ആവശ്യമില്ല. ഇനി ഒരു ടൊമാറ്റോ ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് വഴറ്റുക. ഇനി 2-3 മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്യുക. പിന്നീട് വീണ്ടും ഒന്നും കൂടി വഴറ്റി കൊടുക്കുക. ഇനി സവാളയൊക്കെ ഒന്ന് സൈഡിലോട്ട് ആക്കിയിട്ട് ചട്ടിയുടെ സെൻറ്ററിൽ ഒരു 1/2 ടീസ്പൂൺ ഓയിൽ ഒഴിക്കുക. ഇനി 3 ടീസ്പൂൺ മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ ചില്ലി പൗഡറും കൂടി സെൻറ്ററിലോട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി 500 ഗ്രാം ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉള്ളി വഴറ്റുമ്പോഴും 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്തിരുന്നു. ഇനി 1-2 ഗ്രീൻ ചില്ലി വട്ടത്തിൽ അരിഞ്ഞതും കുറച്ച് കറി ലീവ്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഒന്ന് നന്നായിട്ട് വഴറ്റി 10 മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കുക. അടച്ചു വെച്ച് വേവിക്കുമ്പോൾ ചിക്കനിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വരും. ഫ്ലെയിം ലോയിൽ വെക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഒരു 1/4 കപ്പ് ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കുക. ഇനി നന്നായി മിക്സ് ചെയ്ത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 35 to 40 മിനിറ്റ്സ് വരെ വേവിക്കുക. ശരിക്കും കുക്കിംഗ് ടൈം ചിക്കൻ അനുസരിച്ച് വേരി ചെയ്യും. ചില ചിക്കൻ പെട്ടെന്ന് വേകും, ചിലത് കുറച്ച് ടൈം എടുക്കും. ഇവിടേക്കൊന്ന് ലിഡ് തുറന്ന് ചിക്കൻ കുക്കായോ എന്ന് ചെക്ക് ചെയ്യാം. പിന്നെ ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. ഇവിടെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ ചിക്കൻ ഏകദേശം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഒരു 4-5 മിനിറ്റും കൂടി അടച്ച് വയ്ക്കാതെ ലോ ഫ്ലെയിമിൽ തന്നെ കീപ്പ് ചെയ്യുക. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ കൂടി കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ ഓയിലും കുറച്ച് കറി ലീവ്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ ചട്ടിയൊന്നും ചേർത്ത് ചുറ്റിച്ച് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വരും. ചട്ടി ഹോട്ടാണ്, ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇത് വളരെ ഈസിയായ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടാത്ത ഒരു ചിക്കൻ കറിയാണ്. കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. ബൈ ഫ്രം സൗജിൻ ഫ്ലേവേഴ്സ്.